ഒന്നാം നൂറ്റാണ്ടിൽ ജനനം. ഇന്ത്യയിൽ സുവിശേഷ ദൗത്യവുമായി ആദ്യമെത്തിയ അപ്പസ്തോളനാണ് തോമാസ് ലിഹ. ജൂലൈ 3 ഇന്ത്യയിൽ മരിച്ച തോമാസ് ലിഹായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മെസോപ്പൊട്ടാമിയയിലെ എഡേസിയിലേക്ക് കൊണ്ടുപോയത്. ഈ ദിവസം നാം സെൻറ് തോമസ് ദിനമായി ആചരിക്കുന്നു. അകമഴിഞ്ഞ ഭക്തിയുടെയും ഗുരുസ്നേഹത്തിൻ്റെയും പ്രതീകമാണ് തോമാസ് ലിഹ. ദിദിമോസ്, മാർത്തോമ എന്നീ പേരുകളിലും തോമാസ് ലിഹ അറിയപ്പെട്ടിരുന്നു. 80 കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ തോമാസ് ലിഹ എത്തിയെന്നാണ് കരുതപ്പെടുന്നത്. പറവൂർ, നിലയ്ക്കൽ, കൊല്ലം, കൊക്കമംഗലം, പാലയൂർ, മലയാറ്റൂർ എന്നിവിടങ്ങളിലെ പള്ളികൾ തോമാസ് ലിഹ സ്ഥാപിച്ചതായാണ് വിശ്വാസം. 7 എന്നാണ് ഇവ അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ പള്ളിയാണ് അരപ്പള്ളി. 1772 തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് കുത്തേറ്റാണ് തോമാസ് ലിഹ മരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തോമാസ് ലിഹായുടെ കബറിടം മൈലാപ്പൂരിൽ ഇപ്പോഴുമുണ്ടെങ്കിലും ഭൗതിക അവശിഷ്ടം ഇറ്റലിയിലെ ഓർത്തോണിയയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.